നമസ്കാരം. പുതിയ സീസണിൽ പുതു പ്രതീക്ഷകളുമായി ഇറങ്ങുകയാണ് ISL ക്ലബ് FC ഗോവ. കഴിഞ്ഞ സീസണിലെ അഭാവങ്ങളെല്ലാം നികത്തിക്കൊണ്ട് അവർ പുതിയ സീസണിലേക്കായുള്ള തയ്യാറെടുപ്പിലാണ്. സ്പാനിഷ് പരിശീലകൻ കാർലോസ് പീനയ്ക്ക് കീഴിലൊരുങ്ങുന്ന FC ഗോവയുടെ ഒരു പ്രോബബിൾ ലൈനപ്പ് ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഗോൾ കീപ്പർ സ്ഥാനത്ത് ഞാനിവിടെ പ്രിഫർ ചെയ്തിരിക്കുന്നത് ധീരജ് സിംഗിനെയാണ്. ഒരുപക്ഷെ FC ഗോവ ഒഡീഷ FC നിന്നും സ്വന്തമാക്കിയ ഗോൾ കീപ്പർ അർഷദീപ് സിംഗ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഗോൾ കീപ്പറായി എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഏതായാലും ഞാനിവിടെ പ്രിഫർ ചെയ്തിരിക്കുന്നത് FC ഗോവയുടെ വിശ്വസ്ത ഗോൾ കീപ്പർ ധീരജ് സിംഗിനെയാണ്. ഇനി അവരുടെ പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ വെൽ എക്സ്പീരിയൻസ്ഡ് പ്ലെയർ മാർക്ക് വാലിയന്റെ ഹെർണാണ്ടസ്, അവരുടെ പുതിയ സ്പാനിഷ് കരുത്ത്. മാർക്ക് വാലിയന്റെ ഹെർണാണ്ടസ് ഇതിനോടകം തന്നെ നിരവധി മികച്ച സ്പാനിഷ് ക്ലബുകളിൽ അവരുടെ പ്രതിരോധ നിരയിൽ കളിച്ചിട്ടുണ്ട്. തീർച്ചയായും താരത്തിന്റെ കരുത്ത് FC ഗോവക്ക് മുതൽ കൂട്ടാകും. മാർക്ക് വാലിയന്റെ ഹെർണാണ്ടസിന് കൂട്ടായി അവരുടെ സെന്റർ ബാക്ക് പൊസിഷനിൽ എത്തുന്നത് ഇന്ത്യൻ താരമായ അൻവർ അലിയും. ഫുൾ ബാക്കുകളായി റൈറ്റ് ബാക്കിൽ സെറിട്ടൺ ഫെർണാണ്ടസ്, ലെഫ്റ്റ് ബാക്കിൽ സാവിയർ ഗാമയും, മധ്യനിരയിലെ ഡബിൾ പിയോട്ട് റോളിൽ FC ഗോവയുടെ വിശ്വസ താരം സ്പാനിഷ് താരമായ എഡു ബേഡിയയും, അതുപോലെ തന്നെ ഇന്ത്യൻ താരമായ ഗ്ലാൻ മാർട്ടിനസും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ഇന്ത്യൻ ഇന്റർനാഷണൽ ബ്രാൻഡൻ ഫെർണാണ്ടസ്, റൈറ്റ് മിഡ്ഫീൽഡറായി മക്കക് ചോട്ടയും, ലെഫ്റ്റ് മിഡ്ഫീൽഡറായി മറ്റൊരു സ്പാനിഷ് കരുത്തായ 29-കാരൻ ഐക്കർ ഗൗരക്സേനയും. ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഐക്കർ ഗൗരക്സേനയ്ക്ക് പകരം മറ്റൊരു ഓപ്ഷനും FC ഗോവക്ക് അവൈലബിൾ ആണ്. മൊറോക്കൻ താരമായ നോയ സഡോയെയും അവർക്ക് ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഉപയോഗപ്പെടുത്താം. 28-കാരനായ നോയ സഡോയേക്കാൾ കുറച്ചുകൂടെ മികവ് പുലർത്തുന്ന താരമാണ് സ്പാനിഷ് താരമായ ഐക്കർ ഗൗരക്സേന. അതുകൊണ്ട് തന്നെയാണ് താരത്തെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉൾപ്പെടുത്തിയതും. ഇനി അവരുടെ മെയിൻ സ്ട്രൈക്കറായി ഗോളടിക്കാൻ ചുമതലയേൽപ്പിച്ച, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ സ്പാനിഷ് താരമായ അൽവാറ വാസ്കസും അവരുടെ മുന്നേറ്റ നിരയിലുണ്ട്. ഏതായാലും പുതിയ സീസണിലേക്ക് വേണ്ടി FC ഗോവ മികച്ച താരങ്ങളെ തന്നെയാണ് അണിനിരത്തിയിട്ടുള്ളത്. നിങ്ങളുടെ പ്രോബബിൾ ലൈനപ്പെല്ലാം തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ കായിക വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.